Sri Rajkumarni, Tangal, Vastuda Paramaye, the Nesha told him Sagari Q in the Varino. Yendan, Tangal of the Shik in the Annishna. Tangal, E. Karingle, okay, Arco Cave, and the Atimarkin and Naro, but I'm the little Kuno. Quarter the Vidivana Pasatel, Tangal, Nunabari Shodan, Kivide Magamaleo, Umbliai, Palakaringle, someone the Chimelam Parentai, Tangal Agamaleo. Yana, the Liparan, Yam, Vichas, Yogi, my head, and Vincent M. Paul, Avathi Lake Pogono, Vincent M. Paul, Director Sanam, Tunam, Urinirikino, in the Venam Angel Param, Uripakshay Katatel, Karanam, Vincent M. Paul, Ulichodi Irikino, in the Venam Paran, Tirchaim, Sarkan, Katanal Giriki and Vincent M. Paul, Astanath, Tudarinilla, in the Avishapata, Idan Etum Pudio Rangel, Etuna, Angangel Rajkumarune, Karangel Kudel Kritiamai, Aro Pidanatan in the E. Korda the Vithil, Vincent M. Paul, Tony Rikino, Tangal Kutonile, Sri Rajkumarune. I'm not sure if Rajkumarune, Tangal Parino, Nona Parishodaki Vidaramo, Anna no Ale, no Tangal Parilla, Samagiramaya, and Nishanaman Venda in the Varino. Yes, there are two national Indu, there are two Sagarna, Tangal, the Pagatundagan, the Joikimbol, other Alojit to Parayam and the Varino, Malayala Maria, and the Varada Prakshaga. Sri Rajkumarune. Rajkumarune telephone katti idu poirikkada ettavum pudhiya vivaram kudi prekshakarkku munpilekku Vincent M. Paul ida talsthanathu ninnu avadhiyilekku pogunu Sri George Joseph karyangal ee vidathilekku ethirikkunu thangal parayunnathu pole onnumalla karyam bodhyapettirikkunu Vincent M. Paul ne thanne illa Vincent M. Paul adegam November 31-nagam retire cheyyum prarambhamaya leave like aayirikku adey apeekshichu karan innu 28 29 aayi ഇനി 30 ദിവസമുള്ള അദ്ദേഹത്തിന്റെ സർവീസിൽ അപ്പോൾ അദ്ദേഹത്തിനെ കൊടുത്തിരിക്കുന്ന ഒരു അധികാരം ദിവസം ഇതിനകത്ത് ഒരു പ്രസക്തമല്ല അത് അല്ലല്ല ഈ ഒരു സന്നല്ല അത് ഒരു മാസം മുൻപ് സാധാരണഗതിയിൽ എല്ലാവരും റിട്ടയർ ചെയ്തതിനു മുൻപ് ലീവിൽ പോകുന്നു അങ്ങനെ ഒരു പ്രക്രിയ മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു തീർച്ചയായും വിൻസെന്റ് പോൾ സർക്കാരിന്റെ കത്ത് നൽകിയതിന്റെ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി കൂടി ചേരുകയാണ് ജീവൻകുമാർ കേൾക്കാമോ അതെയാ ജീവൻകുമാർ വിൻസെന്റ് പോൾ സർക്കാരിന് കത്ത് നൽകിയിരിക്കുന്നു കേൾക്കാം ആ എന്താണ് കത്തിൽ പറയുന്നത് Jeevan. Ajim Shah, the era and Nayakamai, Nikamanipol, Vincent Paul, Narathiri, another, even in the November Masam, Adam Ajim Shah Kelkam and the Rio Parnolu. Hello, Jeevan Kelkam, Parnolu. November, Adahatinda Kala, the Avasanikan, Vigilance Director, and the Rathil. Vigilance Director Irikuna, Vincent Bold, the Kala, the Avasanikan, Irikiana, Ipol, Avadi Kabetsa, Vigilance Director, Ipol Regatta Tirikuna, Adahatinde, Avadi Abetsa, Adaham Abindra under office like Kodatunde, and Mandri, Salatilla, the Nal, Agaritil, Mandri offices were Tirvana, Vedilla, Mandri of Private Secretary Kail, it is some of the Vincent Bold, Avadi Abetsa, Tikarino, Adaham, Varan Pogna, Divasangalil, Stana Tundavilla, and the Namakarian Karina.
വിവരം. ഇനി വരുന്ന ദിവസങ്ങളിൽ പ്രത്യേകിച്ച് ഇന്ന് ഏറെ സുപ്രധാനമായ ഒരു വിധി കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്ന പശ്ചാത്തലത്തിൽ കൂടി വിജിലൻസ് ഡയറക്ടറുടെ ഈ അവധി അപേക്ഷ ഒരു ഏത് തരത്തിലുള്ള രാഷ്ട്രീയമാണ് ഒരുപക്ഷെ സർക്കാരിനെ ഇന്നുണ്ടായിരിക്കുന്ന വിധിയേക്കാൾ കൂടുതൽ രാഷ്ട്രീയ സമ്മർദ്ദത്തിലാക്കാൻ പോകുന്നത്? വിൻസെന്റ് എം പോളിൻ്റെ ഈ സ്ഥാനത്യാഗം തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ അവധി അപേക്ഷ അദ്ദേഹം മന്ത്രിയുടെ ഓഫീസിൽ കൊടുത്തിരിക്കുന്നു എന്ന കാര്യത്തിൽ സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നു. എന്നാൽ മന്ത്രി ആലപ്പുഴയിലായതിനാൽ ഈ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്ന വിധിയുടെ പശ്ചാത്തലത്തിൽ കൂടി ഈ വാർത്തയെ നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ തീർച്ചയായും ഇത് സർക്കാരിന് ഇരട്ട പ്രഹരമായി മാറിയിരിക്കുന്നു എന്നതാണ് ഇതിലേറ്റവും പ്രസക്തമായ കാര്യം. അജിംഷാദ്, ജീവൻ ആ കത്തിൽ പറയുന്ന ഏതെങ്കിലും വാചകങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം വ്യക്തിപരമായ കാരണങ്ങളാൽ അവധി അപേക്ഷ നൽകിയിരിക്കുന്നു എന്നതാണ് കത്തിൽ പരാമർശമുള്ളത്. നവംബർ മാസം 30-ാം തീയതി വരെയാണ് അദ്ദേഹത്തിന് കാലാവധി ഉള്ളത്. അദ്ദേഹത്തിന് അടുത്ത നവംബർ 30-ോടുകൂടി അദ്ദേഹം വിരമിക്കുകയും ചെയ്യും. ഇന്ത്യൻ പോലീസ് സർവീസിൽ നിന്ന് അദ്ദേഹം വിരമിക്കുകയും ചെയ്യും. സംസ്ഥാന പോലീസ് സേനയിൽ മഹേഷ് കുമാർ സിംഗ്ലയും ടി പി സെൻകുമാറും കഴിഞ്ഞാൽ മുതിർന്ന 3-ാമത്തെ ഡി ജി പി ആണ് വിൻസെൻ്റ് പോൾ. അദ്ദേഹം വിരമിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും മറ്റൊരാൾ ഡി ജി പി മറ്റൊരു സീനിയർ ഡി ജി പി ആ തസ്തികയിലേക്ക് വരികയും ചെയ്യും. എന്തായാലും വിൻസെൻ്റ് പോളിൻ്റെ കത്തിനുള്ളിൽ പരാമർശിച്ചിരിക്കുന്നത് വ്യക്തിപരമായ കാരണങ്ങളാൽ തനിക്ക് അവധി അപേക്ഷ നൽകും എന്ന് മാത്രമാണ്. ഒരുപക്ഷെ സർക്കാർ വരും ദിവസങ്ങളിൽ സർക്കാർ സാധാരണഗതിയിൽ ഇത്തരത്തിൽ ഉദ്യോഗസ്ഥർ അവധിയിൽ പോകുന്ന പതിവുണ്ട് എന്ന വിശദീകരണം നൽകാൻ സാധ്യതയുണ്ട് എങ്കിൽ പോലും കെ എസ് ബാലസുബ്രഹ്മണ്യം വിരമിക്കുന്ന ദിവസം വരെ ജോലി ചെയ്ത മുൻ അനുഭവം നമ്മളുടെ മുന്നിലുണ്ട്. ഇതിനു മുമ്പ് വിജിലൻസ് ഡയറക്ടറായിരുന്നവരും അവസാന കാലത്ത് അവസാന ദിവസം വരെ ജോലി ചെയ്ത അനുഭവമാണുള്ളത്. വിൻസെൻ്റ് എം പോളിനെ പോലെ മുൻകാലത്ത് വളരെ നല്ല ട്രാക്ക് റെക്കോർഡ് ഉണ്ടായിരുന്ന എന്നാൽ സമീപകാലത്ത് ബാർക്കോഴ കേസുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണ ഘട്ടത്തിൽ മാത്രം ചില പേരുദോഷങ്ങൾ കേൾക്കേണ്ടി വന്നൊരു ഉദ്യോഗസ്ഥൻ മാത്രമാണ് അദ്ദേഹം. അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡ് പല ഘട്ടത്തിലും സുവ്യക്തമായിരുന്നു എന്ന് നമുക്കറിയാം. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ തീർച്ചയായും കൂടുതൽ വിശദാംശങ്ങൾക്കായി ജോർജ് ജോസഫ്, ഒരു വലിയ നല്ല ട്രാക്ക് റെക്കോർഡുള്ള ഒരു ഉദ്യോഗസ്ഥൻ, അവസാന ഘട്ടം വരെ നല്ലത് മാത്രം ചെയ്തു എന്ന് പൊതുവെ പറഞ്ഞിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ, ഇത് ആ ഉദ്യോഗസ്ഥനെ പോലും സംശയത്തിൻ്റെ അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങളുടെ പേരിൽ കളമൊഴിയേണ്ട ഗതികേടുണ്ടായിരിക്കുന്നു. തീർച്ചയായും ഒരു ഉദ്യോഗസ്ഥനായ താങ്കൾക്ക്, മറ്റൊരു ഉദ്യോഗസ്ഥനായ താങ്കൾക്ക് അതിൻ്റെ വികാരം മനസ്സിലാകും. ശ്രീ ജോർജ് ജോസഫ്, എനിക്ക് അദ്ദേഹം റിട്ടയർമെന്റിന് മുമ്പിലുള്ള ഒരു 30 ദിവസത്തെ കാരണം ഇതിനകത്ത് അദ്ദേഹത്തിന്റെ ഒരു റിപ്പോർട്ട് എന്തായാലും വിജിലൻസിൽ കൊടുത്തിരുന്നു. വിജിലൻസ് ആ ഫാക്ച്വൽ റിപ്പോർട്ടിന് അദ്ദേഹത്തിന്റെ ഒരു റിമാർക്കുണ്ട്. ഇനി ആ അത് മടങ്ങി വരുമ്പം അദ്ദേഹത്തിന് അതിൻ്റെ അകത്ത് ജോലിയൊന്നുമില്ല. കാരണം ഇനി അതിന് ഫർദറായിട്ട് ഒരു റിപ്പോർട്ട് അദ്ദേഹത്തിന് അതിന് കൊടുക്കാനുമില്ല, ഒരു ഇൻസ്ട്രക്ഷൻ കൊടുക്കാനുമില്ല. ആ റിപ്പോർട്ട് സുകേശൻ തന്നെ അന്വേഷിച്ച സുകേശൻ തന്നെ ഇത് ഭാരതൻ അന്വേഷിക്കുന്നേ ഉള്ളൂ. അതല്ല അതല്ല, ശ്രീ ജോർജ് ജോസഫ്, താങ്കൾ ഇതിന്റെ ഉള്ളറകളിലൂടെ സഞ്ചരിച്ച ആളെന്നുള്ള നിലയിലാണ് ഒരു സംശയം. അതായത് ഒരു ഡയറക്ടർ എഴുതുന്ന അന്തിമ റിപ്പോർട്ടിനെ തള്ളിക്കൊണ്ട് ഒരു ഉദ്യോഗസ്ഥന്റെ റിപ്പോർട്ടിന് സ്വീകാര്യത ലഭിക്കുന്നു, ഒരു ഡയറക്ടറെ തള്ളിക്കൊണ്ട് ഒരു ഉദ്യോഗസ്ഥന് സുകേഷിന് സ്വീകാര്യത ലഭിക്കുന്നു എന്നത് യഥാർത്ഥത്തിൽ വലിയ വലിയ ഒരു ബ്ലാക്ക് മാർക്ക് അല്ലേ? ഇല്ല ഇല്ല, അത് എനിക്ക് അതിനകത്ത് വലിയ ഇത് തോന്നുന്നില്ല. കാരണം ഇതിനകത്ത് ഒരു എസ് പി അന്വേഷിച്ച റിപ്പോർട്ട് അത് 158 സി ആർ പി സി പ്രകാരം ഡയറക്ടർ മുഖേന കോടതി കൊടുക്കാനൊക്കെയുള്ളൂ. ആ ഡയറക്ടർ റിമാർക്ക് അതിനകത്ത് എഴുതണം. അതിനകത്ത് കളക്ട് ചെയ്തിരിക്കുന്ന എഴുതിയത് എന്താണ്, അതാണ് വിഷയം. അതിനകത്ത് കളക്ട് ചെയ്ത എവിഡൻസ് അത് ഒരു പ്രോസിക്യൂഷന് കൊണ്ടുപോകത്തക്ക രീതിയിലുള്ളതാണോ ഇല്ലയോ എന്നാണ് പരിശോധിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ അതിലില്ല. കാരണം ഒരു വിജിലൻസ് ട്രാപ്പ് കേസിലോ ഒരു വിജിലൻസ് കേസിനകത്തോ നമുക്ക് ആവശ്യമുള്ള സാധനം എന്താണ്? കാരണം ഡിമാൻഡ് വേണം, കോഴ കൊടുത്ത ആൾ വേണം, കോഴ അവിടെ നിന്ന് കണ്ടെടുക്കണം, ആ കോഴ കൊടുത്തിട്ട് എന്തെങ്കിലും അദ്ദേഹം ഒരു ഉപകാരം പ്രത്യുപകാരം ചെയ്തതാണ് റെക്കോർഡ് വേണം. ഇതൊന്നും ഈ ഫാക്ച്വൽ റിപ്പോർട്ടിനകത്തില്ല. അതൊക്കെ സുകേശം കണ്ടെത്തുന്നതിന് ഫെയിലിയറായി. അതിനകത്ത് ഇനി സാധിക്കുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. ജോർജ് ജോസഫ് ഒരു റെയ്ഡ് ഈ വിഷയത്തിൽ നടത്തി അതിൻ്റെ തൊണ്ടി കണ്ടെത്താനുള്ള ആർജവം കാണിക്കാത്ത വിജിലൻസ് ഡയറക്ടറെ സംബന്ധിച്ചാണോ താങ്കൾ ഇത് പറയുന്നത്? അല്ല, വിജിലൻസ് ഡയറക്ടർ അതിൻ്റെ അകത്ത് റോളൊന്നും അധികം ഇല്ല. കാരണം അതിനകത്ത് ആർക്കാണ് പിന്നെ റോൾ? അത് അന്വേഷണ ഉദ്യോഗസ്ഥനല്ലേ റോള്? അന്വേഷണ ഉദ്യോഗസ്ഥനാണെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ കണ്ടെത്തലുകളെ എങ്ങനെ അദ്ദേഹം സംശയത്തിന് നിലയിലാക്കി? ഇല്ല ഇല്ല, അത് നമുക്ക് ഇതൊക്കെ ഒരു സാധാരണ നടപടിക്രമമേ ഉള്ളൂ. അല്ല, ഇല്ല, അന്വേഷണ ഉദ്യോഗസ്ഥൻ കണ്ടെത്തുന്ന കാര്യങ്ങൾ പ്രോസിക്യൂഷന് പോകാൻ പറ്റുമോ, ഒരു പ്രോസിക്യൂഷന് പോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ്. തീർച്ചയായും വ്യക്തമാണ്. ഫക്രുദ്ദീൻ,
ഒരേ കോടതിയുടെ വിധി എത്തിയിരിക്കുന്നു. കോടതി വിധിയിൽ ഡയറക്ടറുടെ അന്തിമ റിപ്പോർട്ടിനെ തള്ളിക്കൊണ്ട് സുകേഷിന്റെ റിപ്പോർട്ടിനെ അംഗീകരിച്ചു കൊണ്ടൊരു തുടരന്വേഷണം വരുമ്പോൾ അതിന്റെ ധാർമ്മികത ഏറ്റെടുത്ത് ഒരു ഉദ്യോഗസ്ഥൻ രാജിവെക്കുന്നു. പക്ഷെ മാണി എന്ന ആ മന്ത്രി പറയുന്നത് രാജിയെക്കുറിച്ച് ആലോചിച്ചിട്ടില്ലെന്ന്. നമുക്ക് ആദ്യം മാണിയെ പറ്റി പറയാം. മാണി ഇപ്പം പറഞ്ഞിരിക്കുന്ന കാര്യം ഞാൻ അന്ന് അങ്ങനെ പറഞ്ഞതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഈ അന്വേഷണം നടത്തി ഇപ്പം ഇങ്ങനെ ഈ വിധി വന്നത്. പൂർണ്ണമായ അന്വേഷണം നടക്കട്ടെ എന്ന്. ആ ജീസസ് ക്രൈസ്റ്റ് പിന്നെ രാജ്യദ്രോഹിയാന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ കോൺഫറൻസ് നടത്തി പിലോതോസിനെ കൊണ്ട് വിധി പുറപ്പെടുവിച്ച ആളുകളുണ്ടല്ലോ, അദ്ദേഹം ഉയർത്തെഴുന്നേറ്റിട്ട് മൂന്നാമത്തെ ദിവസം യുവമാർ പറഞ്ഞെടുക്കുമ്പോൾ അതുകൊണ്ടാണല്ലോ ഇദ്ദേഹത്തെ ഉയർത്തെഴുന്നേൽക്കാൻ പറ്റിയത്, ഇദ്ദേഹം അത് സത്യമാണെന്ന് മനസ്സിലായതു, ഇത്രയും വലിയ മതം ഉണ്ടായതു എന്ന് പറയുന്നത് പോലെയാണ് മാണിയുടെ ഈ ഒരു പ്രസ്താവന. ഇങ്ങനെ വൃത്തികെട്ട രീതി നിറകെട്ട രീതി ഒരു മനുഷ്യന് സ്വയം ന്യായീകരിക്കാൻ പറ്റൂ? അതും കേരളത്തിന് ഇതൊക്കെ കണ്ട് കൈയടിക്കാൻ കുറേ ആളുകളും. ഞാൻ കേരള കോൺഗ്രസ്സുകാരെ എല്ലാവരും മോശക്കാരെന്നും പറയുന്ന ആളൊന്നല്ല, കേരള കോൺഗ്രസ് ഒരുപാട് നല്ല ആളുകളുണ്ട്. പക്ഷേ ഈ രീതിയിൽ സകല ഉപജാപങ്ങളായി നടക്കുന്ന ആളുകളെ മാത്രം പിടിച്ച് പോയൊരു നേതാവാണ്. സെൻട്രൽ ട്രാവൻകൂറിന് ഒരു നല്ല നസ്രാണിയ ആവശ്യം കിട്ടുന്നത് നമ്മളെ ജോസഫ് ജോർജിനൊക്കെ പോലെയുള്ള നല്ല മനുഷ്യന്മാർ, ജോർജ് ജോസഫിനെ പോലെ നല്ല മനുഷ്യന്മാരുണ്ട്, ഇമ്പക്കുള്ള ഇറക്കുള്ള പോലീസ് ഓഫീസർമാർ റിട്ടയേർഡ്, ഇവരൊക്കെ പിടിച്ച് നേതാവാക്കി ഒരു പാർട്ടി തുടങ്ങി. നിങ്ങൾ അവിടെ സാധാരണക്കാരന് ഗുണമുണ്ടാവും, സാധാരണ ക്രിസ്ത്യാനിക്ക് ഗുണമുണ്ടാവും, സാധാരണ എന്നാകയ്ക്ക് ഗുണമുണ്ടാവും, സാധാരണ പ്ലാന്റർക്ക് ഗുണമുണ്ടാവും. അദ്ദേഹത്തിന്റെ പാർട്ടി വിജയിക്കും തോന്നുന്നില്ല, കാരണം അദ്ദേഹം പറഞ്ഞ മുഴുവൻ എതിർക്കണ്ടതലുകളാണ്. അല്ലെ ഇത് പിന്നെ അദ്ദേഹം ഒരു പോലീസ് ഓഫീസർ, അതിന്റെ ടെക്നിക്കാലിറ്റി അല്ല, അദ്ദേഹം അതിന്റെ ടെക്നിക്കൽ അല്ല, അദ്ദേഹം അതിന്റെ ടെക്നിക്കാലിറ്റീസ് പറ്റി പറഞ്ഞു, അതിന് നമുക്ക് വിയോജിപ്പുണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പം എന്താ ഈ ലീവ് എടുക്കുന്നുള്ള സ്വാഭാവിക രീതിയിലുള്ള സാധാരണ രീതിയിലുള്ള ആയിക്കോട്ടെ, പക്ഷെ ഇന്നൊരു വിധി വന്നിരിക്കുന്നു. ഇന്ന് തന്നെ ഈ ഒരു പിന്നെ അതായത് ലീവ് അപേക്ഷ കൂടി വരുമ്പോൾ അത് നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ സാധാരണ ഗതി കവിഞ്ഞൊരു പ്രാധാന്യം അതിനുണ്ട്. അതുപോലെ തന്നെ സുകേഷിന് അന്വേഷണ റിപ്പോർട്ട് കൊടുത്തിട്ടുള്ള കാര്യം ഈ മുമ്പ് ഇവിടെയാണ് കൈരളി ടി വിക്ക് ഒക്കെ എന്താ പറയുക അഭിമാനിക്കാൻ വകയുള്ള ഒരു കാര്യം. കഴിഞ്ഞ അരുവിക്കര ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് പ്രൊപ്പഗാൻഡ പല ആരോപിക്കെങ്കിലും അതൊന്നല്ല, വളരെ കൃത്യമായ സുകേഷിൻ്റെ ആദ്യത്തെ വെളിപ്പെടുത്തലുകൾ, ഇതുമായി ബന്ധപ്പെട്ട് ചില ബാർ ഉടമകൾ നടത്തിയിട്ടുള്ള അവരുടെ സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെ അവരുടെ ശബ്ദം വെളിയിൽ കൊണ്ടുവന്നത്, അവർ സത്യം പറഞ്ഞത്, ഇതെല്ലാം ഏറെ ഇത് കൈരളി ചാനലാണ്, പീപ്പിൾ ചാനലാണ്. ഇപ്പോൾ ഈ വിധി ഇങ്ങനെ വന്നില്ല എന്ന് ഒരുപക്ഷെ പീപ്പിൾ ചാനൽ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അന്ന് ഇവിടെ വന്ന് ഈ ചർച്ചയിൽ ശക്തമായിട്ട് ഇത്തരം സുകേഷനെയും മറ്റു ഞായർ ചെന്നപ്പോഴുള്ള ആളുകൾക്ക് തിരിച്ചടിയാകുകയും. ഇപ്പം ആദ്യമായി ജയിച്ചിരിക്കുന്നത് നമ്മളൊക്കെയാണ്, ഈ ഒരു ഘട്ടത്തിൽ ജയിച്ചിരിക്കുന്നത് നമ്മളൊക്കെ തന്നെയാണ്, കേരളത്തിലെ പൊതുസമൂഹമാണ് ജയിച്ചിരിക്കുക. കാരണം രണ്ട് കാര്യം ഞാൻ പറയാം, നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ കൃത്യമൊരു കറക്റ്റീവ് ഫോഴ്സ് ആയിട്ട് നിൽക്കുന്ന ജുഡീഷ്യറി തന്നെയാണ്. അപ്പോൾ കേന്ദ്ര സുപ്രീം കോടതി ഇപ്പം കൊളീജിയം സിസ്റ്റത്തെ റിവൈവ് ചെയ്യാൻ വേണ്ടി നടത്തുന്ന ശ്രമം, അല്ലെങ്കിൽ നാഷണൽ ജുഡീഷ്യൽ കമ്മീഷനെ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള വിധി, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട വിധിയാണ് ഇത്. കാരണം മലയാളിക്കുള്ള ഒരു ലേൺഡ് എന്താ പറയുക ഈ ഹെൽപ്ലെസ്നെസ് ഉണ്ട് എന്ന് വെച്ചാൽ നമ്മൾ പഠിച്ച നിസ്സഹായാവസ്ഥ, ഈ മാണിസാർ രക്ഷപ്പെടും, കുഞ്ഞാലിക്കുട്ടി മറ്റേ കേസിൽ രക്ഷപ്പെടും, ഇതിങ്ങനെ തന്നെ ഇതൊന്നും നന്നാവില്ല, ഇതുകൊണ്ടൊന്നും കാര്യമില്ല, ഇത് വലിയ അപകടത്തിലേക്കാണ് നയിക്കും, നാളെ കമ്മ്യൂണൽ കൺസോൾട്ടേഷനിലേക്കും നെക്സലിസത്തിലേക്കൊക്കെ നയിക്കും. അതിലേക്കൊന്നും പോകാതെ മലയാളിയെ സംബന്ധിച്ച് ജനാധിപത്യത്തെ അവൻ്റെ വിശ്വാസം ഊട്ടിയുറപ്പിക്കുന്ന ഒരു വിധിയാണ്, ആ രീതി തന്നെയാണ് ഞാൻ കാണുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ അഭിമാനിക്കാനുള്ള ഒന്ന്, അതായത് ഹർജിക്കാരൻ്റെ അഭിഭാഷകൻ കൂടിയായ അഡ്വക്കേറ്റ് സൂര്യ ബിനോയ് നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ സൂര്യ ബിനോയ്, താങ്കൾക്ക് കേൾക്കാമെങ്കിൽ ഫക്രുദ്ദീൻ പറഞ്ഞൊരു കാര്യം മറിച്ച് തിരിച്ചടിയായിരുന്നുവെങ്കിൽ തന്നെ പോലെയുള്ള ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചയിൽ പങ്കെടുത്തവർക്കൊക്കെയും തിരിച്ചടിയാകുമായിരുന്നു എന്നോ, അങ്ങനെ ഒന്നും സംഭവിച്ചില്ലല്ലോ എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ ഇത് തിരിച്ചടിയാകില്ലായിരുന്നു കോടതിയുടെ വാദങ്ങൾ പരിശോധിച്ചാൽ. അതായത് എങ്ങനെയാണ് വിജിലൻസിന് സ്വന്തം അഭിഭാഷകരെ കളഞ്ഞുകൊണ്ട് പുറത്തുള്ള അഭിഭാഷകരുടെ കയ്യിൽ നിന്ന് നിയമോപദേശം വാങ്ങിക്കാൻ കഴിയുന്നത്, എങ്ങനെയാണ് സുകേഷൻ എന്ന ഉദ്യോഗസ്ഥന്റെ അധികാരം ഈ അന്വേഷണത്തിൽ എന്നൊക്കെ വാദമുഖങ്ങളിൽ തീപാറുന്ന പോരാട്ടങ്ങളായി കോടതിയിൽ ഉയർന്നിരുന്നു. ആ ഘട്ടത്തിലൊക്കെയും നമുക്ക് നിരീക്ഷിക്കാമായിരുന്നു വിധി ഇങ്ങനെ തന്നെയാകുമെന്ന്. പറയാമോ ശ്രീ സൂര്യ, ശ്രീമതി സൂര്യ? തീർച്ചയായും ഈ കോടതിയുടെ ആദ്യം മുതലേ ഉള്ള സമീപനത്തിൽ തന്നെ ഈ അന്വേഷണത്തിൽ അതിലുണ്ടായിട്ടുള്ള ബാഹ്യ സമ്മർദ്ദങ്ങളെ പറ്റി കോടതിക്കുള്ള അതൃപ്തി വളരെ പ്രകടമായിരുന്നു. അത് അദ്ദേഹം എന്തെങ്കിലും ഒരു മുൻവിധി കൊണ്ടല്ല, അത്രമാത്രം സുവ്യക്തമായിരുന്നു. അത് മുൻവിധികളൊന്നുമില്ലാത്ത ഒരാൾക്ക്, ഏതൊരാൾക്കും, ഒരു സാധാരണക്കാരന് പോലും വ്യക്തമാകുന്ന വിധത്തിൽ ഫ്ലോഡായിരുന്നു ഈ അന്വേഷണവും അതിനെ തുടർന്ന് അവസാനമായി സമർപ്പിക്കപ്പെട്ട അന്തിമ റിപ്പോർട്ടും. പക്ഷേ സൂര്യ അത് ശരിയല്ല, ജോർജ് ജോസഫിനെ പോലെ ഉള്ളവർക്ക് അത് വ്യക്തമാകുന്നില്ല, സാധാരണക്കാർക്ക് വ്യക്തമാകുന്നു എന്ന് താങ്കൾ പറയുമ്പോൾ, അതായത് ഇതൊരു സാധാരണഗതിയിലുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടാണ് വസ്തുതാ റിപ്പോർട്ടിന് മേൽ അന്തിമ റിപ്പോർട്ട് എഴുതുന്നത്, അതിനകത്ത് അത്തരത്തിലൊരു സ്വാഭാവിക കാര്യങ്ങൾ മാത്രമേ നടത്തിയിട്ടുള്ളൂ, ഇതിനകത്ത് വാങ്ങിയതും കൊടുത്തതുമായി ബന്ധപ്പെട്ട ഒരുപാട് തെളിവുകളുടെ അഭാവമുണ്ട് എന്നൊക്കെ കോടതി വിധി എത്തിയിട്ടും വാദങ്ങൾ ഉണ്ട്, ആ ഘട്ടം കൂടി പരിഗണിച്ച് താങ്കളുടെ സമഗ്രമായ പ്രതികരണം സൂര്യ. അതിനോട് എനിക്ക് യോജിപ്പില്ല. ഇപ്പോൾ തീർച്ചയായും അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കുന്ന
ഘട്ടത്തിൽ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന് തൻ്റെ അഭിപ്രായം മാറ്റാം. പക്ഷേ അത് കൂടുതൽ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കണം, അല്ലെങ്കിൽ കൂടുതൽ അന്വേഷണത്തിൻ്റെ വെളിച്ചത്തിൽ താൻ മുൻപ് എത്തിച്ചേർന്ന നിഗമനങ്ങളിൽ കഴമ്പില്ല എന്ന് അദ്ദേഹത്തിന് തോന്നുന്നതുകൊണ്ടായിരിക്കണം. അത് അദ്ദേഹത്തിൻ്റെ മാത്രം വിവേചനവും ബുദ്ധിയും ഉപയോഗിച്ച് അദ്ദേഹം എത്തിച്ചേരുന്ന ഒരു നിഗമനമായിരിക്കണം. അതല്ലാതെ തനിക്ക് മുകളിലുള്ള ഒരാൾ വിജിലൻസ് മാനുവലിൻ്റെ ബലത്തിലോ അതല്ലാതെയോ നിയമപരമായോ അല്ലാതെയോ എന്തെങ്കിലും പറഞ്ഞു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം സ്വന്തം നിഗമനങ്ങളെ അപ്പാടെ തള്ളിക്കളഞ്ഞുകൊണ്ട് തനിക്ക് പോലും വിശ്വാസമില്ലാത്ത, തനിക്ക് പോലും സമർത്ഥിക്കാൻ കഴിയാത്ത ഒരു നിഗമനം കോടതിയുടെ മുൻപിൽ തൻ്റെതായ അഭിപ്രായം എന്ന മട്ടിൽ സമർപ്പിക്കുന്നത് നിയമവിരുദ്ധമാണ്. അത് ഞങ്ങളാരും പറയുന്നതല്ല, സുപ്രീം കോടതി പല തവണ പറഞ്ഞിട്ടുള്ളതാണ്. കാരണം ഈ അന്തിമ റിപ്പോർട്ട്, അതായത് പ്രതിക്കെതിരെ മുൻപോട്ട് പോകാൻ തെളിവുകൾ ഉണ്ടെന്നോ ഇല്ലെന്നോ ഉള്ള അന്തിമമായ അഭിപ്രായം, അത് രൂപീകരിക്കേണ്ടത് അന്വേഷണ ഉദ്യോഗസ്ഥനാണ്. കാരണം അദ്ദേഹമാണ് ഈ സാക്ഷികളെ ചോദ്യം ചെയ്യുന്നതും അവരുടെ മൊഴി രേഖപ്പെടുത്തുന്നതും. അദ്ദേഹമാണ് രേഖകൾ നേരിട്ട് പരിശോധിക്കുന്നത്. അവർ അദ്ദേഹത്തിന് മാത്രമാണ് അതിനുള്ള കമ്പീറ്റൻസ് ഉള്ളത്. അത് തന്നെയാണ് കോടതിയും പറഞ്ഞത്. അതുകൊണ്ട് ശ്രീ വിൻസെന്റ് എം പോളിന്റെ ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്ന ഇന്റർഫിയറൻസ് അത് നിസാരമാണെന്നോ അതുകൊണ്ട് അതിന് ന്യായീകരണം ഉണ്ടെന്നോ അതിന് ഏതെങ്കിലും നിയമത്തിൻ്റെ പിൻബലം ഉണ്ടെന്നോ ഉള്ളത് ഒട്ടും അംഗീകരിക്കാൻ വയ്യാത്തൊരു കാര്യമാണ്. പ്രത്യേകിച്ചും മറ്റ് സുപ്രീം കോടതിയിലെ സീനിയർ അഭിഭാഷകർ ഉൾപ്പെടെയുള്ളവരുടെ ഇന്റർഫിയറൻസ് കോടതി വളരെ ഗൗരവമായി തന്നെയാണ് വീക്ഷിച്ചത്. ഇറ്റ് വാസ് അൺഫെയർ. വിൻസൻ എം പോളിന്റെ വാക്കുകൾ കൂടി കേട്ട ശേഷം നമുക്ക് സൂര്യയിലേക്ക് എത്താം, ചർച്ചയിലേക്ക് എത്താം. വിൻസൻ എം പോൾ മാധ്യമങ്ങളോട് പുനരന്വേഷണം പറഞ്ഞേക്കുന്ന സാഹചര്യത്തിൽ ഞാൻ തീർച്ചയായിട്ടും ഈ സ്ഥാനത്തെത്തി കഴിഞ്ഞാൽ വീണ്ടും അത് സംശയങ്ങൾക്ക് വഴിതെളിക്കും. അതുകൊണ്ട് ഞാൻ മറികൊടുക്കുകയാണ്. അയച്ചതായിരിക്കും. അത് എനിക്കറിയില്ല. ഏതാണെങ്കിലും നിയമത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് ഞാൻ എന്റെ നടപടി എടുത്തിരിക്കുന്നത്. സാധാരണ രീതിയിൽ നിയമത്തിന്റെ അത് വെച്ചുകൊണ്ട് അതേ എസ് പി അന്വേഷിക്കണം ഉള്ളത് തന്നെയാണ്. കാരണം ആരാണോ അന്വേഷണം നടത്തിയത് അദ്ദേഹം തന്നെയായിരിക്കും ഇപ്പോൾ അന്വേഷണം നടത്തേണ്ടത്. 100% അത് ആവശ്യമില്ല. കാരണം ഇതേവരെയുള്ള വിമർശനങ്ങൾ വെച്ചുകൊണ്ട് ഞാൻ എന്തോ തെറ്റ് ചെയ്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഒരു കാരണം വെച്ചാലും വിജിലൻസിന്റെ സഖ്യയിൽ നിന്ന് ഞാനിരിക്കുന്നു ഇരുന്ന് ഒരു ചീത്ത പേര് പറയാൻ പാടില്ല. അല്ല, ചില സമയത്ത് നമ്മള് എന്താ പറയുക, മാറി നിൽക്കേണ്ടതായി പോയി സുതാര്യതയ്ക്ക് വേണ്ടി. ഒരിക്കലും ഇല്ല. കാരണം കുറ്റബോധം തോന്നുന്നത് നമ്മൾ തെറ്റ് ചെയ്താലല്ല അതിനെ. കാരണം തെറ്റ് ചെയ്തിട്ടെങ്കിൽ മാത്രമാണ് കുറ്റബോധം തോന്നുന്നത്. നിയമത്തിന്റെ ഉള്ളിൽ നിന്നാണ് ചെയ്തേക്കുന്നതെന്ന് ചെങ്കുറ്റത്തോട് കൂടിയിട്ട് സധൈര്യം പറയാനായിട്ട് സാധിക്കും. തീർച്ചയായും വിൻസൻ എം പോൾ പുനരന്വേഷണം വരുന്ന സാഹചര്യത്തിൽ സ്ഥാനത്ത് തുടരുന്നത് സംശയത്തിനിടയാക്കും. വിൻസൻ എം പോൾ പറഞ്ഞിരിക്കുന്നു, വിൻസൻ എം പോളിൻ്റെ അവധിക്ക് കൃത്യമായ നിലപാടുകളുണ്ട് എന്ന് തന്നെയാണ് ബോധ്യമാകുന്നത്. ശ്രീ ജോർജ് ജോസഫ്, താങ്കൾ കണ്ടതൊന്നുമല്ല, സ്വാഭാവികമായ അവധിയൊന്നുമല്ല, അദ്ദേഹം തന്നെ പറഞ്ഞു ഇതാണ് കാര്യമെന്ന്. അല്ല, അദ്ദേഹം വളരെ വിശാല മനസ്കനാണ്. അദ്ദേഹം ഒരു കോൺട്രവേഴ്ഷ്യൽ ഫിഗർ ആകാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം അവധിയെടുക്കുന്നത് അദ്ദേഹം ഈ ഒരു സന്ദർഭത്തിൽ എടുത്ത് വളരെ ഉചിതമാണ്. അതൊക്കെ സംഭവിച്ചിരിക്കുന്നു. പക്ഷേ അദ്ദേഹം അവധി സാധാരണഗതിയിൽ എല്ലാ ഉദ്യോഗസ്ഥന്മാരും റിട്ടയർ ചെയ്യുന്ന ആ ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം അവധി പ്രവേശിക്കും, സ്വാഭാവികതയാണ്. ഇപ്പം ഇങ്ങനെ ഒരു സന്ദർഭം വന്നതുകൊണ്ട് അദ്ദേഹം ഒരു അവധി എടുത്തെന്നല്ലാതെ അതിലപ്പുറത്തോട്ട് കൂടുതൽ ചിന്തി. കാരണം ഈ ഇൻവെസ്റ്റിഗേഷൻ അദ്ദേഹത്തിൻ്റെ യാതൊരു റോളും ഇല്ല. അദ്ദേഹത്തിൻ്റെ സുഖേഷിൻ്റെ ഇൻവെസ്റ്റിഗേഷനിൽ അദ്ദേഹം പരിശോധിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഒപ്പീനിയൻ എഴുതിയെന്നല്ലാതെ ശ്രീ ജോർജ് ജോസഫ് അങ്ങനെ ഒപ്പീനിയൻ എഴുതിയത് എന്താണ്?
ആ ഒപ്പീനിയനിലുള്ള ഇടപെടൽ, നേരത്തെ സൂര്യ പറഞ്ഞതുപോലെ ആ ഇടപെടൽ എന്താണ്, ആ ഇടപെടലിൽ കോടതി മറികടന്നിരിക്കുന്നു, കോടതിക്ക് ആ ഇടപെടലിൻ്റെ ഗുട്ടൻസ് എന്തെന്ന് പിടികിട്ടിയിരിക്കുന്നു നാടൻ ഭാഷയിൽ പറഞ്ഞാൽ. അതാണ് ഈ കാര്യങ്ങളിലേക്കൊക്കെ പോയത്. ശ്രീ ബസുരേന്ദ്ര ബാബു, മാണിയെ തൊട്ടു പാവം വിൻസനം പോളും നാറി എന്നതാണോ താങ്കൾ നിരീക്ഷിക്കുന്നത്? അല്ല, ഇവിടെ ഈ ഇതുമായി ബന്ധിപ്പിച്ച് വിൻസന്റ് എം പോളിൻ്റെ അവസാന റിപ്പോർട്ട് കോടതിക്ക് കൊടുക്കുന്ന സമയത്ത് ഇതേപോലെ ചർച്ചയുണ്ടായിരുന്നു. ആ ചർച്ചയിൽ ഈ റിപ്പോർട്ട് തള്ളിക്കളയുന്ന പക്ഷം വിൻസെൻ്റ് എം പോൾ എന്ന അപ്രൈറ്റ്നെസ് തെളിയിച്ചിട്ടുള്ള ഒരു പോലീസ് ഓഫീസർ അദ്ദേഹത്തിൻ്റെ എന്താ ഈ സർവീസിൻ്റെ അവസാന ഘട്ടത്തിൽ കുടമിട്ടുടയ്ക്കുന്നൊരവസ്ഥയാവും ഉണ്ടാവുക എന്ന് ഞാൻ പറയുകയുണ്ടായി. അത് വിൻസെൻ്റ് എം പോളിൻ്റെ അപ്രൈറ്റ്നെസ് അറിയാവുന്നതുകൊണ്ടും അദ്ദേഹത്തിൻ്റെ അന്വേഷണ പ്രാപ്തിയെക്കുറിച്ച് ബോധ്യമുള്ളതുകൊണ്ടും മലയാളികൾക്ക് അങ്ങനെ ഒരു ധാരണ അദ്ദേഹത്തെക്കുറിച്ചുണ്ടല്ലോ. ഏതായാലും വിൻസെൻ്റ് എം പോൾ ഇപ്പോൾ വളരെ മോശപ്പെട്ട ഒരു പുറത്തേക്ക് പോകാനുള്ള അവസ്ഥ സൃഷ്ടിക്കേണ്ടി വന്നിരിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ മുൻകൂർ ജാമ്യം എടുക്കാം. രാഷ്ട്രീയക്കാരുടെ മാഫിയ വിഭാഗങ്ങൾ അഴിമതിയുടെ ചെടിക്കുണ്ടിൽ കിടന്ന് പെരുകുന്ന ഈ കാലഘട്ടത്തിൽ അവരുടെ താഴെ പ്രവർത്തിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ, ആ ഉദ്യോഗസ്ഥന്മാർ അനുഭവിക്കുന്ന ധർമ്മസങ്കടം എത്ര വലുതാണ് എന്ന് മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം വിലപിക്കുകയുണ്ടായി. താങ്കൾക്ക് ഓർമ്മയുണ്ടാവും, വളരെ കൃത്യമായി വിലപിക്കുകയുണ്ടായി. ഏതായാലും ആ അത്തരം ഗതികേടുകൾ പോലീസ് ഓഫീസേഴ്സ് അടക്കമുള്ള ഓഫീസേഴ്സിനുണ്ടാകും. ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് വിൻസെൻ്റ് എം പോൾ അദ്ദേഹത്തിൻ്റെ ഈ കത്ത് അവധിക്കപേക്ഷ സമർപ്പിച്ചതിന് കാരണം മലയാളികളോട് പറഞ്ഞു, ഈ കേസിനെ സംബന്ധിച്ച് കോടതി എടുത്തിരിക്കുന്ന നിരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് താൻ ഇങ്ങനെ ഒരു സ്ഥാനം അല്ലെങ്കിൽ സ്ഥാനം സ്വയം പ്രഷ്ടിക്കുന്നത് എന്ന നിലയ്ക്ക് അദ്ദേഹം പറയുമ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനസ്സാക്ഷിയെങ്കിലും ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. അതൊരു വശം. മറുവശത്ത് മന്ത്രി ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കാണിച്ചിരിക്കുന്ന മര്യാദ, വിൻസെന്റ് എംപോളിനോട് കോടതി ആകെ ചോദിച്ചത് നിങ്ങൾ എന്തിന് രണ്ടാളുകളുടെ പുതിയ ഒരു നിയമോപദേശം അന്വേഷിച്ചു? അതെ, എന്തിനന്വേഷിച്ചു? സുകേശൻ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് കൂടുതലായി അന്വേഷിച്ചത് എന്തിനെന്ന ചോദ്യത്തിന്റെ മുള്ള് ചെന്ന് തറയ്ക്കുന്നത് അജിം ഷാ. ഈ കേസിനെ സംബന്ധിച്ച് പുതിയ അന്വേഷണം ആവശ്യമില്ല എന്ന നിഗമനത്തിൽ നിർബന്ധപൂർവ്വം എത്തുന്നതിന് വേണ്ടിയാണ് വിൻസെന്റ് എംപോൾ ഈ അന്വേഷണം നടത്തിയതെന്ന് കോടതി പറയാതെ പറയുകയാണ് ഉണ്ടായത്. അതിൻ്റെ പേരിലാണ് അദ്ദേഹം രാജിവെക്കുന്നത്. സത്യത്തിൽ ഈ രാജിയുടെ മുന ചെന്ന് കൊള്ളുന്നത് മാണി സാറിൻ്റെ മനസ്സിൽ തന്നെയാണ്. വിൻസെന്റ് എംപോൾ കാണിക്കുന്ന ഈ ആർജവം പോലും മന്ത്രിയായിരിക്കുന്ന മാണി സാർ കാണിക്കുന്നില്ലല്ലോ എന്ന സ്പഷ്ടമായ ചോദ്യം ഇപ്പോൾ മലയാളികളുടെ മനസ്സിൽ രൂപം കൊണ്ടിരിക്കുന്നു. അതിന് കാരണക്കാരൻ വിൻസെന്റ് എംപോൾ ആയിരിക്കുന്നതുകൊണ്ട് ഈ ആക്ടിലൂടെ അദ്ദേഹത്തിൻ്റെ നഷ്ടപ്രതിച്ഛായ വീണ്ടെടുത്തിരിക്കുന്നു. അത്രയും നന്ന് എന്നാണ് ഞാൻ കരുതുന്നത്. മാപ്പ് സാക്ഷിയായിരിക്കുന്നു എന്നാണോ ശ്രീ ബസുരേന്ദ്ര ബാബു? അല്ല, മാപ്പ് സാക്ഷിയാവുന്ന അവസ്ഥയെ അതിജീവിച്ചിരിക്കുന്നു. തീർച്ചയായും. ശ്രീ ഫക്രുദ്ദീൻ, അതായത് നിരീക്ഷണങ്ങൾ ഇങ്ങനെയാണ് പോകുന്നത്, എന്തൊക്കെ കസരത്തുകളാണ് സർക്കാർ കോടതിയിൽ കാണിച്ചത് അല്ലെങ്കിൽ ഈ കേസിൻ്റെ നാൾ വഴികൾ കാണിച്ചതെന്ന് ഇപ്പോൾ നിരീക്ഷിക്കുമ്പോഴാണ് അതിൻ്റെ ആഴം മനസ്സിലാകുന്നത്. വിജിലൻസ് വി അഗസ്റ്റിനെ മാറ്റുന്നു, പകരം ശശീന്ദ്രനെ ഹാജരാക്കുന്നു. ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ, നിയമോപദേശത്തിനായി മറ്റുള്ളവരെ തേടിപ്പോകുന്നു, നാഗേശ് റാവുവിനെ പോലെയുള്ള മറ്റ് കേസുകൾ, സ്വകാര്യമായ പല കേസുകളും വിവാദമായത് അന്വേഷിക്കുന്ന അഭിഭാഷകൻ്റെ അടുത്ത് പോകുന്നു, സ്വന്തമായ സംവിധാനങ്ങൾ ഉണ്ടായിട്ട് ഇങ്ങനെ ഓരോരോ കസരത്തുകൾക്കും ഉള്ള തിരിച്ചടി. ഒരുപക്ഷെ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ അദ്ദേഹം പാലിക്കേണ്ട ചില മിതത്വങ്ങൾ, ഒരു പക്ഷേ സമ്മർദ്ദങ്ങൾക്ക് വിധേയമാകാത്തയുള്ള മിതത്വങ്ങൾ വിൻസെൻ്റ് എം പോളിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടിയിരുന്നു. അങ്ങനെയൊക്കെ നിരീക്ഷണങ്ങൾ പുരോഗമിച്ചു. ഈ ഘട്ടത്തിൽ മാണി രാജിവെക്കുന്നതിലേക്കാണോ കേരളം രാഷ്ട്രീയം ചർച്ച ചെയ്യേണ്ടത് ഈ തുടരന്വേഷണത്തിൻ്റെ പശ്ചാത്തലത്തിൽ? അല്ല, വെറുതെ തെറ്റിദ്ധരിക്കേണ്ട, മാണി ഇതിലും വലിയ രാജ്യദ്രോഹ കുറ്റം ചോദിച്ചാൽ പോലും മാണി രാജിവെക്കുകയില്ല. കാരണം മധ്യ തിരുവിതാംകൂറിലെ കുഞ്ഞാടുകളുടെ നല്ല എന്താ പറയുക ഇടയനായി മരിക്കണമെന്നും അന്നപ്പം മന്ത്രിയായിരിക്കണമെന്നും അങ്ങനെ ഒരു ആചാരവടി കിട്ടണമെന്നൊക്കെ ആഗ്രഹിച്ചു നടക്കുന്ന മനുഷ്യനാണ്. അതിൻ്റെ കുറവാണ് അദ്ദേഹത്തിൻ്റെ പിന്നെ ഈ പറയുന്ന വി സി ജോസൊക്കെ പറയുന്നുള്ള ദുബായിലും മറ്റേ കൊളംബോയിലൊക്കെ ഉള്ള സ്വത്ത് വീര കണക്കുകളുടെ ഒക്കെ. ഇതൊക്കെ സംരക്ഷിക്കേണ്ട, അത്ര എളുപ്പമൊന്നുമല്ലല്ലോ. അദ്ദേഹം പുതിയ കേരളത്തിൽ മാറിയ സാഹചര്യത്തിൽ പുതിയ രാഷ്ട്രീയമായ സമവാക്യങ്ങളിലേക്കൊക്കെ തേടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ബി ജെ പി ഒക്കെ ആയിട്ട് മൂപ്പര് ചില അണ്ടർആം റിലേഷൻഷിപ്പ് ഒക്കെ ഉണ്ടാക്കിയെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പോലെ കിട്ടുന്ന വിവരങ്ങളതാണ്. വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ ജനം ചാനൽ ലോഞ്ച് ചെയ്ത ദിവസം
അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി എന്തായിരുന്നു, ഈ ഉമ്മൻചാണ്ടിയുടെ ക്ലിഫ് ഹൗസ് നിൽക്കുന്ന അതേ കോമ്പൗണ്ട് തന്നെ മാണിയുടെ വീട്, ഈ രാജകുമാർ ഉണ്ണി കാശ് കൊണ്ടുവന്നത് മാണിയുടെ വീട്ടിലേക്കല്ല ഉമ്മൻചാണ്ടിയുടെ വീട്ടിലേക്കാണ് എന്ന് അവർ വളരെ എന്താ പറയുക ഗവേഷണം നടത്തി തെളിയിക്കുന്ന രീതിയിലുള്ള സ്റ്റോറിയൊക്കെ പുറത്തുവിട്ടിരുന്നു. ഇതൊക്കെ എന്താ തെളിയിക്കുന്നത്, മാണി പുതിയ ടൈപ്പുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക ബി ജെ പിയിലേക്കൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. അല്ലെ ബി ജെ പിയുടെ ആർഎസ്എസ് ചാനൽ ഇങ്ങനെ ന്യൂസ് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ നിങ്ങൾ ബി ജെ പി ആകെ തൊട്ട ഇതെല്ലാം പ്രശ്നമായിരിക്കുക. ഇനി ഇതും കൂടെ സത്യമാണ്, നിങ്ങൾ ഞാൻ ഈ ജനം ഉൾപ്പെടെയുള്ള സകല ചാനലും കാണുന്ന ഒരാളാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ഇത് വെറുതെ എന്താ പറയുക എങ്ങനെ ജസ്റ്റ് മാണി രാജിവെക്കുമെന്ന് വെറുതെ തെറ്റിദ്ധരിക്കണം. മാണി എങ്ങനെ രാജിവെക്കുമ്പോൾ പോവില്ല, രാജിവെച്ച് പോകുകയാണ് ഉമ്മൻചാണ്ടി വലിച്ചിട്ടേ പോകുള്ളൂ. ഈ പേടി ഉമ്മൻചാണ്ടിക്ക് ഉള്ളത് കൊണ്ടാണ് ഉമ്മൻചാണ്ടി ഒരു പരിധി കഴിഞ്ഞപ്പോൾ മാണി രക്ഷപ്പെടുത്താൻ വേണ്ടി മിഷൻ മാണി ഏറ്റെടുത്തതും ഈ പാവം വിൻസെന്റ് പോളിനെയൊക്കെ ഇതിൽ കരു. ഇതിനൊക്കെ അപ്പുറത്തല്ലേ ഫക്രുദ്ദീൻ ജനം എന്നത്, ജനത്തിന്റെ വികാരം എന്ത് എന്നത് മാനിക്കണ്ടേ? ഇത്തരത്തിലൊരു തുടരന്വേഷണം കോടതി പറയുക വഴി പച്ചയായ ചില യാഥാർത്ഥ്യങ്ങളാണ് റിവീൽ ചെയ്തിരിക്കുന്നത്. അല്ല അതിനൊക്കെ ധാർമ്മികമായ ഒരു രാഷ്ട്രീയക്കാരൻ പൊതുപ്രവർത്തകൻ മറുപടി പറയേണ്ടതില്ലേ? രാഷ്ട്രീയ അങ്ങനെ കാര്യങ്ങൾ പുരോഗമിച്ച ഘട്ടങ്ങൾ കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ അത് ഈ കെ കരുണാകരനെ പോലെ നല്ല ഹിന്ദു ആയിട്ടുള്ള നല്ല ഗുരുവായൂരപ്പനെ നല്ല വിശ്വാസി ആയിട്ടുള്ള പാവ മനുഷ്യനൊക്കെ രാജിവെച്ചു പോയിട്ടുണ്ടാവും. അതുപോലെ ഒന്ന് മാണിനെ വിചാരിക്കും, മാണി ജീസസിനൊക്കെ കൊണ്ട് നടക്കുക സ്വന്തം സമയം നോക്കി ജീസസിനെ വരെ വിൽക്കാൻ തയ്യാറായി നടക്കുന്ന ഒരാളാണ് മാണി. നിങ്ങൾ ആണെന്ന് മാണി പ്രതീക്ഷിക്കല്ലേ? മാണി ഒരു ഏറ്റവും വൃത്തികെട്ട കേരള രാഷ്ട്രീയത്തിന്റെ മുഖമാണ് മാണി. ഞാൻ ടി എം ജേക്കബിനെ പറ്റി പോലും അങ്ങനെ പറയില്ല, അത് മാണിയാണ്. ആ മാണിന്റെ കയ്യിൽ നിന്ന് നിങ്ങൾ അങ്ങനെ പ്രതീക്ഷിക്കുന്നത് നിങ്ങൾക്ക് പറ്റി ഏറ്റവും വലിയ. പിന്നെ വേറൊരു കാര്യം പറയാം, നമ്മളെല്ലാം ഈ റിപ്പോർട്ടുകളും ഈ സുകേഷിന്റെ റിപ്പോർട്ടും വസ്തുതാ റിപ്പോർട്ടും എല്ലാം ഇവിടെ കടന്ന് കാര്യമായി ഇരുന്ന് ചർച്ച ചെയ്യുമ്പോഴാണല്ലോ അരുവിക്കര ഇലക്ഷൻ നടന്നത്. നമ്മളെന്താ കണ്ടത്? കാർത്തികേന്റെ മോനോടുള്ള സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾ ഈ പറയുന്ന ഒരു ലോജിക്കലായിട്ടാണ് ജനം ചിന്തിച്ചിരുന്നെങ്കിൽ അന്ന് പിന്നെ വിജയകുമാർ ഒരു 20,000 വോട്ടിന് ജയിക്കേണ്ടത് സംഭവിച്ചില്ലല്ലോ. അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഒരു സത്യം നമ്മൾ തിരസ്കരിക്കപ്പെടുമ്പോൾ നിരന്തരം അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കോടതിയല്ലാതെ അംഗീകരിക്കുമ്പോൾ അതൊരു ഇമ്പാക്റ്റ് ഉണ്ടാവും. അത് വരാൻ പോകുന്ന ഇലക്ട്രോറൽ ആയിട്ടുള്ള ശ്രീ ഭാസ്വരേന്ദ്ര ബാബു ഫക്രുദ്ദീന്റെ ചില സംശയങ്ങൾക്ക് ഒരു മറുപടി. അല്ല, ഒരു തെരഞ്ഞെടുപ്പിന്റെ ജയാപജയങ്ങളാണോ ഒരു സർക്കാരിന്റെ ധാർമ്മിക മൂല്യങ്ങളെ വിലയിരുത്തേണ്ടതിന്റെ ഒരു ലിറ്റ്മസ് ടെസ്റ്റ്? ഓഫ് കോഴ്സ് ഒരു ഒരു ഉപതെരഞ്ഞെടുപ്പ് ഒരു ടെസ്റ്റ് തന്നെയാണ്. പക്ഷേ അത് മാത്രമായി നാം കാണുന്ന എത്രമാത്രം ശരിയാണ് എന്ന സംശയം എനിക്കുണ്ട്. കാരണം ഇപ്പോഴും നാം ഒരു തെരഞ്ഞെടുപ്പ് ഫ്രേയുടെ പടിവാതിലിൽ നിൽക്കുകയാണ്. ഈ അവസ്ഥ പോലും, മാണി സാറിന് ഇപ്പോൾ പറ്റിയിരിക്കുന്ന ഈ പതനം പോലും ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് കരുതുന്നയാളാണ് ഞാൻ, ബാധിക്കണം എന്ന് ആഗ്രഹിക്കുന്നയാളുമാണ് ഞാൻ. എങ്കിലും ഫക്രുദ്ദീൻ പറഞ്ഞതുമാതിരി നമുക്കൊരു പുനഃപരിശോധന സാധ്യമാകാം. ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു, ഈ സർക്കാർ പല നിലവാരത്തിലുള്ള ധാർമ്മിക പ്രവൃത്തികൾ തുടർ പ്രവൃത്തികളായി മാറ്റിക്കൊണ്ട് പലതരം തെറ്റായ കീഴ്വഴക്കങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം. ഇപ്പോൾ ഇതാ വിൻസെന്റ് എം പോൾ ഈ സർക്കാരിൻ്റെ തെറ്റായ പ്രവൃത്തികളുടെ ഇരയായി തീരുന്നു. ഇതിന് തൊട്ട് മുമ്പ് നമുക്കറിയാം ഈ ജേക്കബ് തോമസ്, ഈ വിൻസെന്റ് എം പോളും ജേക്കബ് തോമസും കൂടി ചേർന്ന് ക്വിക്ക് വെരിഫിക്കേഷന് ശേഷമുള്ള ഒരു ഹ്രസ്വകാലത്തിൽ മന്ത്രിയുടെ മുന്നിൽ പോയി ഞങ്ങൾ അവധിക്ക് പോകും ഈ FIR ഇടാൻ സമ്മതിച്ചില്ലെങ്കിൽ എന്ന് സമ്മർദ്ദം ചെലുത്തിയിരുന്നു അജിം സാർ. നാം അത് കേട്ടിരുന്നു. അന്ന് ഗട്ട്സ്ഫുൾ ആയ ഒരു ഉദ്യോഗസ്ഥനായിരുന്നല്ലോ നമ്മുടെ ഈ വിൻസെന്റ് എം പോൾ. അദ്ദേഹം ഞങ്ങൾ ഇപ്പോൾ അവധിക്ക് പോകാൻ ഞങ്ങളെ അനുവദിക്കണം എന്ന നിലയ്ക്ക് പറഞ്ഞപ്പോഴാണ് ഈ FIR എങ്കിലും ഇട്ടത്. അങ്ങനെ ഇപ്പോൾ പറയാൻ കഴിയുന്ന എത്ര ഉദ്യോഗസ്ഥന്മാരുണ്ട് എന്ന് ജോർജ് ജോസഫും ആലോചിക്കുന്നത് നല്ലതാണ്. നല്ല നല്ല ഉദ്യോഗസ്ഥന്മാർക്ക് നിലനിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥ ഈ സർക്കാർ സൃഷ്ടിച്ചിരിക്കുന്നു എന്നതും ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരുടെ ഒരു പരിഗണനയായി വരും എന്ന് തന്നെയാണ്. ഇത് രണ്ട് കാര്യമാണ് അജിത് സാർ, നല്ല ഉദ്യോഗസ്ഥന്മാരെ ഒന്നെങ്കിലും ഭ്രാന്തന്മാരാണ്, സുകേഷം പോലെ ഭ്രാന്തന്മാരാന്ന് പോയി അദ്ദേഹം ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ വരി എടുത്ത് മാറ്റി നിർത്തിയിട്ട് അവസാനം അർഹിക്കുന്ന IPS പോലും കിട്ടാതെ മറ്റേ പല മറ്റേ ഉടായ്പ് കാണിക്കുന്ന IPS ഒക്കെ കൊടുത്തിട്ട് സൈഡ് ലൈൻ ചെയ്യും. ഇതാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇദ്ദേഹത്തോടൊക്കെ ഇദ്ദേഹത്തെ ഒരുപാട് കാര്യങ്ങൾ അതെ ഇദ്ദേഹത്തെ പോലെ ആളുകൾ സജീവമായി പൊതുരംഗത്ത് ഇറങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ശ്രീ ഫക്രുദ്ദീൻ തീർച്ചയായും.